കല്യാണത്തിന് ചെലവ് നിനക്കൊന്നും അറിയാൻ പാടില്ലാത്ത കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യടാ. പണ്ട് എന്റെ മുത്തച്ഛൻ ആണ്ടിനെ വിളിച്ചപ്പോ നീ എന്നെ കൊണ്ട് റിസോർട്ട് ബുക്ക് ചെയ്യിപ്പിച്ചു അവിടെ രണ്ടു ദിവസം ആടിച്ച് പൂത്ത് കിടന്നിട്ട് ആണ്ടിന് വീട്ടിൽ പോലും കയറാൻ വരാനാണ്. ഈ മരണവും ആണ്ടൊക്കെ എനിക്ക് പേടികളുണ്ടല്ലോ. ഞാൻ മറക്കില്ല. എന്തൊരു സന്തോഷം. കൂട്ടുകാരാണോ എന്നോട് ജ്യൂസ് ഉണ്ട് ചോദിച്ചു. ഇതിനകത്തോ ആ കപ്പള്ളി ഉണ്ട്. ഇതിനകത്ത് എന്താണോ ചിക്കൻ ചിക്കൻ ഉണ്ട്. ചിക്കൻ കേട്ടല്ലേ കേട്ടോ. മൂന്നെണ്ണം വിളിക്കണേ. ദക്ഷിണാഫ്രിക്ക പോയി പറഞ്ഞോ കേട്ടോ. വേണ്ട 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 പക്ഷെ അടിച്ചത് ഒന്നുകൂടെ ശ്രമിക്കാം. പൊന്നളിയായി കല്യാണം എന്നൊക്കെ പറയുന്നത് തലവേദന പിടിച്ച് ചേർപ്പാടാണല്ലോ. ഈ വിളിച്ചോട് വരുന്നവരൊക്കെ പോട്ടെ. ഈ കണ്ണടക്കാനൊക്കെ ദക്ഷിണയോട് അച്ഛൻ ഒരു സെറ്റ് മൊത്തം കൊടുത്തേക്കാൻ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇനി ചെന്നിട്ട് വേണം അമ്മയുടെ സെറ്റ് കൊടുക്കാൻ. കുമ്പിട്ട് കുമ്പിട്ട് ഞാൻ മടുത്ത്. ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാരെ പോലും വിളിച്ച് നടത്തുന്ന ഒരു പരിപാടിയാ. സൗണ്ട് പിന്നെ ഞാൻ വിളിച്ചത് എന്റെ ബോസ് ടീം അപ്പുറത്തോട്ടുണ്ട്. അവരെ പോലും ഞാൻ ഒരു മുഖം കാണിച്ചിട്ടില്ല. അതിന് മുന്നേ എനിക്ക് മൂന്ന് വിളിക്കണം. വീട്ടിൽ അത് നടക്കത്തില്ല. വേറൊരാളുണ്ട് ഇൻഷുറൻസ് ഇൻഷുറൻസ് നല്ല ഐഡിയ. വളരെ ആകസ്മികമായോ അല്ല അറിയില്ല അദ്ദേഹം സംഭവിക്കുന്നത് ദുരന്തം ഇൻഷുറൻസ് പറയുന്നത് അല്ലാണ്ട് അയാൾ അറിഞ്ഞുകൊണ്ട് വരുത്തി വെക്കുന്നതോ മറ്റേ കയ്യിലിരിപ്പുകൊണ്ട് സംഭവിക്കുന്ന ദുരന്തങ്ങളൊക്കെയില്ലേ. ഒരു കമ്പനി ഇൻഷുറൻസ് കൊടുക്കത്തില്ല മനസ്സിലായോ. അതാണ് അതിന്റെ ഇരിക്ക വശം. അല്ല അപ്പൊ അറിയാതെ പെട്ടെന്നൊക്കെ ഇൻഷുറൻസ് കൊടുക്കാൻ എന്തായാലും അത് അറിയാണ്ട് വീട്ടിൽ വരണമല്ലോ. എനിക്ക് അറിയാത്ത പ്രായത്തിൽ ഇവിടെ താൻ എന്തേ പറയുന്നത് വല്ല വിളിയുണ്ടോ. ഞാൻ സാറിന്റെ കല്യാണ ഫോട്ടോ കാണിച്ചാലും അതിനകത്ത് എന്റെ കോലം ഉണ്ടോ സാറ് മനസ്സിലാവും. അറിയാത്ത പ്രായത്തിൽ അറിയില്ല മനസ്സിലാവാതെ എന്നാലേ എന്റെ സി വി കണ്ടപ്പോ ഞാനൊന്ന് കുടിച്ചോട്ടെ. നശിപ്പിച്ച് പാസിന് കുടിക്കാൻ പറ്റൂല. ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നത് നേരത്തെ അതുകൊണ്ട് ഈ രക്ഷ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ രാത്രി കൊണ്ടൊക്കെ ദീർഘമുള്ള പരിപാടി
എനിക്ക് വരവല് വന്നില്ല എന്നെ കാലിട്ട് ഞാൻ കണ്ടല്ലോ ഞാൻ കണ്ടായിരുന്നു കറക്കുന്നത് എന്നിട്ട് മോതിരം ഇട്ടപ്പോഴും കൈ ഇടുന്നത് പാവം കുടിക്കാൻ അടുത്ത ആറുകല്ലാണെങ്കിൽ നമുക്ക് അതിന് ട്രിപ്പ് പോകണമല്ലോ. ഇത് ട്രിപ്പ് പോകുമ്പോ ഈ കുളു മണാലി കൊടൈക്കനാൽ എന്ന് പറയുന്ന സ്ഥലത്തൊന്നും പോകണ്ടേ. നമ്മൾ പോകുമ്പോ മിനിമം യൂറോപ്യൻ ട്രിപ്പ് നമുക്ക് കുടിച്ചിറങ്ങി യൂറോപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് മെയിൻ പ്ലാൻ ചെയ്യാം അല്ലേ. അടുത്ത മാസം മെയ് പോലുള്ള കാശ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? പടം ഇറങ്ങുന്നതിന്റെ അല്ല അസിസ്റ്റന്റ് ഡയറക്ടർ ടു മെയിൻ ഡയറക്ടർ സ്ക്രീൻ അവന്റെ പടമാ ഞാൻ പറഞ്ഞത്. അല്ലടോ ആരാ അഭിനയിക്കണേന്ന്? ആരാ പടമാണ്? ആരാണ് ഹീറോ? സൂപ്പർ സ്റ്റാർ ആരാന്ന് പറ അറിയടോ. ഞങ്ങൾ ആരോടും പറയുന്നത് പടത്തിന്റെ പേരെങ്കിലും ഒന്ന് പറയാം. പേരെങ്കിലും പറയാം. ഇത് അടുത്ത കൊല്ലം ഇറക്കാൻ വെച്ചിരിക്കുന്ന പടമായിട്ട് പടത്തിന്റെ പേര് 2020 അക്കത്തിലാണെങ്കിൽ അത് വിഷയമാണ്. നമുക്കേ 2020 ചെറുക്കന്റെ കൂട്ടുകാരല്ലേ, അവൻ എന്നെയാണ് എല്ലാ കാര്യം പറഞ്ഞിരുന്നോ. അവനെ വിളിക്കണം, സ്വന്തം വീട് പോലെ കാണണേ. ബോസിന് സോഡ അറിയാം, സോഡ തീർന്നില്ല. ആണോ? ഏ ഞാൻ പയ്യനെ സോഡ പിടിക്കാൻ കിട്ടിട്ടുണ്ട് കേട്ടോ, അവൻ വരുമ്പോ ഞാൻ എത്തിക്കാം. ഏഹ് മാനോട് തോന്നല്ലേ കേട്ടോ. ജ്യൂസ് കുടിക്കുന്ന ആരോട് വെച്ചിട്ട് സോഡ എടുത്തോളം പറഞ്ഞു. ഇനി ആ സോഡ വരുന്ന വരെ ചിക്കന് തൊടാൻ പാടില്ല, കപ്പള്ളി മാത്രം കയറ്റി വന്നു. അതുവരെ ഈ സോഡ വെച്ച് തീർക്കാം, ഞാൻ തീർന്നു എന്റെ ജ്യൂസ് അല്ല സാറേ, ഇതിന്റെ ഫണ്ട് ഒന്നും കൊടുക്കണ്ടേ. ട്രീറ്റ് അല്ലേ സാറിന് ഹോസ്റ്റലിലൊണ്ട്. ആ ഫണ്ട് കേട്ടോ, മ്യൂച്വൽ ഫണ്ട് ഞങ്ങളുടെ കൊറേ കാലമായിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നില്ലേ, ആ സാധനം അങ്ങനെ ഒരു ദിവസം കമത്തുന്ന കാശുണ്ടെങ്കിൽ എനിക്ക് ഇത് ചെയ്യാന്നേ ഉള്ളൂ. ഇവിടെ ഒരു 500 എടുത്ത ടാക്സിയും ഫണ്ടിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തോ, വർഷം അവസാനം ടാക്സ് ബെനിഫിറ്റ് എങ്കിലും കിട്ടും. അതുകൊണ്ടാണ് വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്തിരുന്ന കമ്പനി തനിക്ക് എന്താ വിശ്വസിച്ചത്? ആണോ? എന്നെനിക്ക് ഇവിടെ തുടങ്ങി ഇവിടെ തനിക്ക് തന്നെ തുടങ്ങാന്നേ ഉള്ളൂ. തന്റെ ആധാർ കാർഡും ബാങ്ക് കാർഡും ഇല്ലേ, അത് വെച്ച് ഓൺലൈൻ തുടങ്ങാം. അവർക്കാണ് 10,000 മ്യൂച്വൽ ഫണ്ടിന്റെ ഓപ്ഷൻസ് ഉണ്ട്. ഓരോ ഡയറക്ട് മ്യൂച്വൽ ഫണ്ടിങ് ആണ് ചെയ്യുന്നത്, അവർ കമ്മീഷൻ കൊടുക്കണ്ട. പിന്നെ മ്യൂച്വൽ ഫണ്ട്സ് അല്ലേ, എക്കൗണ്ടിൽ എവിടെ വേണമെങ്കിലും തനിക്ക് റിഡീം ചെയ്യാം.
എനിക്ക് ഈ ഇൻഷുറൻസിന്റെ കാര്യം മുന്നോട്ട് പോകാനായിട്ടൊന്നും അതെ ശരി സാറ് കേൾക്കണം രണ്ടു ദിവസം ഞാൻ വീട്ടിൽ പോയി അപ്പൊ ഇയാൾ ജോലിക്ക് എന്താ ഞാൻ എന്ത് കാലത്ത് പറഞ്ഞു സാറൊക്കെ സ്കൂട്ടറിൽ പോട്ടെ ഒരു ടിപ്പ് വന്നിരിക്കാം രാവിലെ കുളിച്ചെങ്കിൽ സന്തോഷമായിട്ട് ജോലിക്ക് പോകുന്നില്ല മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയുക അല്ലെ ടിപ്പർ ഒരു ചത്ത് പോകുന്നു മനുഷ്യന്റെ മുഖത്ത് നോക്കി ആരെങ്കിലും പറയുക ചത്ത് പോകുന്നു ചുമ്മാ നല്ല കമ്പനി ടാർഗറ്റ് ഒന്നും തയ്യാറത് എന്ത് പറയുന്നുള്ളവരാണ് അതെങ്ങനെയാണ് പറയുന്നുള്ളവരാണ് കാര്യം കാര്യങ്ങൾ പറയുന്ന രീതിയിൽ സിറ്റുവേഷൻ അനുസരിച്ച് പറയുന്നത് പറഞ്ഞ് മനസ്സിലാക്കാം ഉദാഹരണം ഇങ്ങനെ സിറ്റുവേഷൻ ആണെന്ന് ഇത് സാറിന്റെ കുടുംബമാണെന്ന് ശരി ഓക്കെ സാറാ കൈ ചോദിക്കുക ഇപ്പോൾ സാറെ കൈകളിൽ സാറെ കുടുംബം സുരക്ഷിതമാണ് അല്ലെ സുരക്ഷിതമാണ് അങ്ങനെ ഇരിക്കുകയാണ് ഇതാണ് പെട്ടെന്നാണ് ഒട്ടും കഴിഞ്ഞു നമ്മുടെ കമ്പനിയുടെ കൈകൾ സാറിന് കുടുംബത്തിൽ സുരക്ഷിതം അപ്പൊ കുപ്പിയായിട്ട് പോലീസ് സെറ്റ് പറഞ്ഞു ഒരു ഗ്ലാസ് കൂടി ചോദിച്ചാൽ തരാൻ എനിക്ക് പോളിസ് കൊടുക്കണ്ട ഇൻഷുറൻസ് കൊടുക്കണ്ട ഞാൻ എന്റെ ഗ്ലാസ് അവിടെ ഡ്രിങ്ക് അവിടെ ഏതോ ഒരു പെഗ് ഒഴിക്ക് എടോ നേരത്തെ ഒരാൾ വന്ന് നേരെ വിളിക്ക് അയാളോട് പറ അല്ല ഞാൻ പറയാനോട് അയാളെ നിർത്തുന്നതാണ് പോയി നമ്പർ കഴിച്ചു അതിന് വിളിച്ച് പറയാനോട് ആള് മുഴുവൻ ഇനിയിപ്പോ അവനെ പോയി ഇയാളെ ഒറ്റ എടുക്കണം കമ്പനിയുടെ റെപ്യൂട്ടേഷൻ മൊത്തം കളഞ്ഞു കൊടുക്കണ്ട പിന്നെ സാധനം തോന്നിട്ടുണ്ട് അങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ കുളിപാതികളാവുന്നത് എന്റെ പൊണ്ണിനെ വളർത്താതെ ഓർക്കുന്നുണ്ടോ ഇതാ നീയുടെ കല്യാണത്തിന് മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചാൽ ഇപ്പഴും മധുരക്കിഴങ്ങ രസം കാണുമ്പോ ആ അമ്മയുടെ കൈ തോരനെ കൊണ്ടുപോയാൽ മുണ്ട് ചോട്ടി കൊടുത്തല്ലാണ് അതായത് ഞാൻ പറഞ്ഞത് നമ്മൾ ഇത് വളർന്നാൻ പോകണ്ട നമുക്ക് കുറെ രസകരമായ പല കാര്യങ്ങളൊക്കെ വളർന്നിരിക്കും അജന് നേരത്തെ കാര്യത്തിൽ പറഞ്ഞാലോ നീയൊക്കെ കാരണം ചോദിച്ചെന്നെ ലാലിയിട്ട് കാണാൻ പറ്റിയിട്ടില്ല ഇവരുടെ എങ്ങനെയൊന്നും കണ്ടാകളാന്ന് അങ്ങനെ അവർ സാറുകൊണ്ട് വരാന്ന് പറഞ്ഞല്ലേ അപ്പൊ സാറുകൊണ്ട് വന്നിട്ട് നമുക്ക് അത് പറ്റിയിട്ടുള്ളതാണ് ഞാൻ ആ പയ്യനോട് കുപ്പി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്
പക്ഷെ അങ്ങനെ ഇപ്പൊ മദ്യമാണ് തൽക്കാലം നിങ്ങളെ മേടിച്ചു കൊടുക്കുന്നുണ്ടൊക്കെ പറയാം. ഞാനിപ്പോ ചെയ്യും കൊടുത്തില്ല മോശമില്ല അവരുടെ കല്യാണം ആ വലിയ കാര്യമായിക്കോട്ടെ മോനെ ഇങ്ങനെ സാധിച്ചിട്ടുണ്ടായിട്ടോ എനിക്ക് പറയാം അവർക്ക് വലിയ വലിയ ആൾക്കാരെ കേട്ടോ മണ്ണോട് തോന്നില്ലേ മാട്ട പോയാലും എനിക്ക് ആ ബോസിന്റെ പറയുന്ന ആറ്റിറ്റ്യൂഡ് തീരെ പിടിക്കില്ല. നമ്മൾ ആദ്യം ഒരു സോള കൊടുത്തുകൊണ്ടാണ് ഇവിടുന്ന് നല്ല അയാളുടെ കുപ്പി എടുക്കുന്നത്. അയാൾ നല്ല ബോസൊക്കെ നമ്മളെ ഫ്രണ്ട്സ് അയാൾ വലിയ വന്നതൊന്നുമില്ല. അയ്യേ നീ എന്താണ് കൊച്ചു പിള്ളേരെ എന്താ കൊണ്ടോ കട്ടണോണ്ടോന്ന് പറഞ്ഞു കാലം പെട്ടെന്ന് പറഞ്ഞു കുപ്പി എടുക്കുന്നു. മാട്ടം ഉണ്ടെ നമുക്ക് ഇതാണ് സിന്ധിക്കും ഇത് താരസിനും മെഡിക്ലെയിം പോളിസി ഇത് പൊന്നെ എന്റെ കയ്യിലേക്ക് കയറി പോലെ മാറ്റി. അപ്പൊ ഇത് മൂന്നുമാണ് നമ്മുടെ കമ്പനിയുടെ മെയിൻ പ്രോഡക്ട്സ്. ഇതിന്റെ സെയിൽസിന് ഗ്രോത്ത് ഉണ്ടായാൽ മാത്രമേ നമ്മുടെ കമ്പനിയുടെ പ്രോഫിറ്റ് ഉയരും. അതല്ല നമുക്കിവിടെ മദ്യം തൈലില്ല ചേട്ടാ കുപ്പി കൊണ്ടുവരാം. ആകെയുള്ള കപ്പലെ നിങ്ങളുടെ ചേട്ടൻ എടുത്തോണ്ട് പോവാം. അവർക്ക് ഇവിടെ തന്നെ എടുക്കണമെന്ന് അവിടെ എല്ലാം ഉണ്ട് സാറേ. ചിക്കനും മട്ടനും ബീഫും മന്തിയും എല്ലാം ഉണ്ട്. പിന്നെ കാപ്പി ഇങ്ങനെ വയറ് കൊടുത്ത് പിള്ളേരുണ്ടോ എന്തോ ചെയ്യാൻ പോകും. വിഷയമാക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാ. നാളെ അവന്റെ കല്യാണം നമ്മുടെ ചെറുക്കൻ വധ കൊടുത്തിട്ട് ഞാൻ തടുക്കാനുള്ള സാറേ കച്ചറ പിള്ളേരാ ഇത്രയും പിള്ളേരെ പിരിയാണ് സാറേ. മദ്യ ഞായിട്ട് കേട്ടോ അവൻ മദ്യ ബെറോട്ടം മേടിക്കാൻ പയ്യ പറഞ്ഞോട്ടെ അമ്പി പോലെ പോട്ടെ സാറേ ഒന്നും വിചാരിക്കില്ലേ ഒന്ന് ചുമ്മാ നാളെ മനുവിന്റെ കല്യാണം അയാള് പറഞ്ഞിട്ടില്ലേ ആരും പിള്ളേരോന്നില്ല സാറ് ഇങ്ങനെ നോന കളിക്കേണ്ട ഒരു കാര്യമില്ല സാറ് കണ്ടുപോകാനൊന്നും കുറിച്ചില്ല. ഇവിടെയുള്ള സാധനങ്ങൾ അങ്ങനെ കൊടുത്തത് സാറിന്റെ കൊടുക്കും. ഉപദ്രവിക്കരുത്. നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് തന്നെ ഞാൻ പൊളിഞ്ഞു കൊണ്ടിരിക്കുക. ഇനി അവന്മാരെ കൂടെ വിളിച്ചോണ്ട് വന്നിട്ട് വേണം. ഇവിടെ ആകെപ്പാടുള്ള വെള്ളം കൂടെ വെള്ളമാണ് കുടിച്ചെടുത്തത്. നിന്റെ പാട്ട് പോകുന്നില്ല പൊളിഞ്ഞാരായിട്ട് ഇതാ ഇത്ര നേരമായിട്ട് ഞാൻ അനുഭവിച്ചോണ്ടിരിക്കുന്നു. അയാൾ ആർത്തി അങ്ങനെ കാരണം അയാൾ ഫോണൊന്നും കിട്ടുന്നില്ല. അതൊന്നും മനസ്സിലാക്കി തന്നതല്ല ചന്ദ്രബോസ് ഡെക്കറേഷൻസ് ആൻഡ് ലൈസൻസ് ഹൗസ് കല്യാണം 12 മണിക്കാണ്.
ഞാൻ മോനെ തെളിക്കുന്നു മോനെ ആത്മാവ് പറയുന്നത് എനിക്ക് എനിക്ക് അങ്ങനെ ആത്മാവ് കൊണ്ടു കഥ പെണ്ണു മോനെ മോന്റെ വിലയുണ്ട് മാത്രം മാങ്ങനെ തോന്നുന്നു മാങ്ങ എടുത്തിട്ടാണ് മാത്രം തോന്നല്ലേ അവൻ പറഞ്ഞല്ലേ മര്യാദ നമുക്ക് പുള്ളിയൊന്നും കാണേ ദിവസം ദിവസം പറയുന്നല്ലാതെ മനു ഞാൻ തന്നെ അവിടെ വിളിക്കാൻ തുടങ്ങുന്നു നമ്മളെ നിങ്ങളും ചെയ്തു നമ്മളെ രാവിലെ മണ്ഡപത്തിൽ കാണാം ഓക്കെ അവിടെ ഇനി ചൂടാൻ ബാക്കിയുള്ളൂ ഞാൻ ഇവിടെ കഴിച്ചാൽ പോയാ വീട്ടിൽ കൊണ്ട് അടിക്കാനൊക്കെ ക്യാമറ നോക്കണേ.